കോവിലിലെ പ്രസാദോ ഇത്രയും മതി. എന്റെ ഒരു ആഗ്രഹം സഖാവിന് പ്രസാദമൊക്കെ ഇഷ്ടമാ. പുറത്താരോടും പറയരുത്. അസുഖം വരുന്നതിന് മുമ്പ് പായസം അരവണൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം വാങ്ങി കഴിച്ചിട്ടുണ്ട്. ഇതും കൂടി അയ്യോ, എന്നെ തെറ്റിദ്ധരിക്കല്ലേ. അരവിന്ദാക്ഷനെ എനിക്ക് നന്നായിട്ട് അറിയാം. എനിക്കയാൾ ഒരു സംശയമില്ല. പക്ഷേ അരവിന്ദാക്ഷൻ പറഞ്ഞ ഒരു വാക്ക്, സാറിന് പ്രസാദമൊക്കെ വലിയ ഇഷ്ടമാ, ആ വാക്കെന്നെ വല്ലാതെ ഡിസ്റ്റർബ് ചെയ്തു. അരവിന്ദിനെ പോലെ മറ്റാരെങ്കിലും കൊടുത്ത പ്രസാദത്തിൽ കൂടി വിഷം ഉള്ളിലേക്ക്. മുഖ്യമന്ത്രിയിൽ നിന്ന് ശേഖരിച്ച വിവിധ സാമ്പിളുകൾ പരിശോധിക്കുന്നതിനിടയിൽ പാത്തോളജിസ്റ്റ് ഉഷാ ചേലാട്ടിന് തോന്നിയ ഒരു സംശയമാണ് പിന്നീട് നിർണായകമായത്. മനുഷ്യന്റെ മരണം വരെ എത്തിക്കുന്ന നിരവധി ടോക്സിക് സബ്സ്റ്റൻസസ് ഇന്ന് ലഭ്യമാണ്. 2 മിനിറ്റ് കൊണ്ട് ഒരു പക്ഷിയെയും 15 മിനിറ്റ് കൊണ്ട് ഒരു ആൺപന്നിയെയും 1 or 2 മണിക്കൂർ കൊണ്ട് ഒരു മനുഷ്യനെയും മരണത്തിലെത്തിക്കാൻ വരെ കഴിയുന്ന കുരാറി. പോയിസൺ കുരാറിയാണോ, ഹൈലി ടോക്സിക് ആയ കാസ്റ്റർബീൻ വേസ്റ്റിൽ നിന്നെടുക്കുന്ന പോയിസൺ റൈസിനാണോ, അതോ C3H5N3O9 എന്ന കെമിക്കൽ ഫോർമുലയിൽ അറിയപ്പെടുന്ന നൈട്രോഗ്ലിസറിനാണോ CMന്റെ ഉള്ളിൽ ചെന്ന് പോയിസൺ എന്നുള്ളത് തീരുമാനിക്കാൻ നാഷണൽ അനലിറ്റിക്കൽ ലാബിന്റെ റിപ്പോർട്ട് വരുന്നവരെ വെയിറ്റ് ചെയ്യേണ്ടി വരും. വിശിഷ്ട വ്യക്തികളുടെ കൊലപാതകത്തിന് അസാസിനേഷൻ എന്ന് പറയുമെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. മുഖ്യമന്ത്രിയുടെ നേരെയുണ്ടായ ഈ വധശ്രമവും അസാസിനേഷൻ അറ്റംപ്റ്റ് തന്നെയാണെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. പക്ഷേ